ഹായ് ചങ്ങായിമാരെ, വീടിൻ്റെ പുറം സൈഡിൽ ഒരു മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു തറ കെട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചാലൊക്കെ കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ പാതക ലെവൽ കറക്റ്റാക്കിയിട്ട് ആ ഒരു തറ എങ്ങനെ കെട്ടുന്നു എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ പെട്ടെന്ന് കാണിച്ചു കേട്ടോ. മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ആ കാണുന്ന മൂല തൊട്ടിട്ട് ഏകദേശം ഒരു 10-20 മീറ്റർ ആ കാണുന്ന മൂല വരെ ചാല് ചീന്തി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇത് വേറെ ഒരാളെ പറമ്പാണ്, അതേപോലെ തന്നെ ഇത് വേറെ പറമ്പാണ്. അപ്പം ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യണം അതൊക്കെയാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. പല ആൾക്കാർക്കും അറിയാത്ത സംഭവമാണ്. അപ്പോൾ ഈ ചാല് കീറുന്ന സമയത്ത് ഞങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ ഏകദേശം 2 അടി വീതിയിലാണ് ചാല് കീറിയത്, 2 അടി. പിന്നെ എത്ര താഴ്ച വേണമെന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇഷ്ടമാട്ടോ, അതായത് മണ്ണിൻ്റെ ഉറപ്പിനനുസരിച്ച് നമുക്ക് താഴ്ച സെറ്റാക്കാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ പൊന്തിയിട്ടാണ് നിൽക്കുന്നത്, അതിൻ്റെ നേരെ അപ്പുറം സൈഡിൽ താന്നിട്ടാണ് നിൽക്കുന്നത്. അത് പിന്നെ നമ്മൾ ഈ കെട്ടുന്ന സമയത്ത് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് കെട്ടുക, അതിനാണ് കായ്. തറപ്പണി എടുക്കുന്ന സമയത്ത് നമ്മളിപ്പം ഒരു ഫൗണ്ടേഷനും വേണ്ടി ചാല് കീറിയുണ്ടാവും. ആ ചാല് ഭൂമി ലെവൽ, ആ ചാലിൻ്റെ ടോപ്പ് ലെവൽ വരെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 തരം കല്ലുകൾ ഉപയോഗിക്കാം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്യണ കല്ല് എന്ന് പറഞ്ഞാൽ ചെങ്കല്ലിൽ തന്നെ കോസ്റ്റ് കുറഞ്ഞ് കിട്ടുന്ന കല്ലാണ് മുറിക്കല്ലുകൾ. അതേപോലെ തന്നെ കരിങ്കല്ല്, നമുക്ക് പാടം പുഴവക്കത്തൊക്കെ ആണെങ്കിൽ കരിങ്കല്ലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഏരിയ തൂർത്തിട്ട് അതിൻ്റെ മുകൾക്ക് നമ്മൾ ഷേപ്പായി കെട്ടിയാൽ മതി. അപ്പോൾ ഈ മുറിക്കല്ലുകൾ എങ്ങനെ ആവുന്നു എന്ന് വെച്ചാൽ, കല്ലട്ടിക്കുഴിയിൽ നല്ല കല്ലുകൾ വെട്ടണതിൻ്റെ ഇടയിൽ കൂടെ പണിക്കാരെ താളപ്പേവും അതേപോലെ തന്നെ ചിലപ്പം പാറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അങ്ങനെയാണ് എന്താവുന്നത്, ഈ മുറിക്കല്ലുകൾ അനുഭവപ്പെടുന്നത്. ഇതിന് വില കുറവാട്ടോ, ലോഡിന് നല്ല സൂപ്പർ കല്ല് വെച്ചുകൊണ്ട് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ മക്കളെ 2 നില ആയിക്കോട്ടെ 3 നില ആയിക്കോട്ടെ ഒന്നും ആവില്ല. പിന്നെ ആ ചാലിൻ്റെ ടോപ്പ് ലെവൽ വരെ ഈ മുറിക്കല്ല് ഉപയോഗിക്കുള്ളൂ. അതിൻ്റെ ശേഷം നമ്മൾ എന്താ ചെയ്യാൻ നേരം അടുത്ത കല്ല് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി കല്ലല്ല, ഈ കാണുന്നത് തട്ട് കല്ല്. തട്ട് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ 8 മൂല ഉണ്ടാവുകയും അടുത്ത് പോയി കഴിഞ്ഞാൽ കല്ലിൻ്റെ പല മൂലകളും നഷ്ടപ്പെട്ട കല്ലിനാണ് തട്ടുകല്ല് എന്ന് പറയുന്നത്. അത് പോരാ. അപ്പോൾ ഇതാണ് തട്ടല് കേട്ടോ. അപ്പോൾ ഈ കല്ല് മതി, ഒന്നും ആവില്ല. പിന്നെ നമ്മൾ എപ്പോഴും തറപ്പണിക്ക് ഉപയോഗിക്കുന്ന കല്ലുകൾ നല്ല ഉറപ്പുള്ള മേപ്പാറ കല്ല് ഉപയോഗിക്കുക. മേപ്പാറ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കുയിൻ്റെ ഒരു കുയി സ്റ്റാർട്ട് ചെയ്യുമ്പം ആ കുയിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗത്തിനാണ് മേപ്പാറ എന്ന് പറയാം. നമ്മൾ കായ് എടുത്ത് വാങ്ങുമ്പം എന്തിനാണ് ലോക്കൽ കല്ല് വാങ്ങണത്? ഇളം കല്ലുകൾ ഇങ്ങനത്തെ പണിക്ക് ഉപയോഗിക്കരുത്. ഇത് സൂപ്പർ കല്ലാട്ടോ. അപ്പം മച്ചാമാരെ, ആ മുറിക്കല്ല് ഭൂമിൻ്റെ അടിയിക്കും ഈ തട്ട് മോൾക്ക് ഇട്ടുകാണ്ട് ഷെയ്പ്പാക്കിക്കാണ്ട് ആ 20 മീറ്ററിൻ്റെ തറ അവിടെ എങ്ങനെ കെട്ടുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ കാര്യം അറിയാത്തവരുണ്ടാവും. നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കേണ്ട, ഒക്കെ സെറ്റപ്പ് ഫാസ്റ്റ്. തറപ്പണി പഠിക്കാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് മക്കളെ. നിങ്ങൾക്ക് കുറച്ച് ഐഡിയകൾ പറഞ്ഞുതരാം. ഈ കാണുന്ന ചെങ്കല്ലുണ്ടല്ലോ, ഈ ചെങ്കല്ലുകൊണ്ട് നിങ്ങൾ തറ കെട്ടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പെട്ടെന്ന് കെട്ടാൻ പറ്റും. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ചെങ്കല്ലിന് അളവുണ്ട്. ഈ കാണുന്ന ഒരു കല്ലിൻ്റെ വീതി എത്ര വരെ? ഹൈറ്റ് 20 സെൻറ്റി ഹൈറ്റാണ്. നേരെ മറിച്ച് കരിങ്കല്ലിന് അളവുണ്ടാവില്ല. അത് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് വാട്ടർ ലെവൽ ചെയ്ത് കണ്ട് അളവാക്കി എടുക്കണം. അതിനാണ് കായ്. ഇപ്പം ഇവിടെ ഒരു കല്ല് വെച്ച്, 2ാം കല്ല് വെച്ച്, 3ാം കല്ല് വെച്ച്, അപ്പോൾ 3 കല്ല് സിമെൻ്റ് ഒന്നും ഇടാതെ അടുപ്പിച്ച് വെച്ച സമയത്ത് എത്ര ഉണ്ട് ഇതിൻ്റെ ഹൈറ്റ് അറിയോ? 60 സെൻറ്റിയാണ്. അപ്പോൾ ഇതിൽ സിമെൻറ്റോ മണ്ണൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റെ പാടെ കാണാൻ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു അളവ് കിട്ടിയില്ലേ? ഇപ്പം 3 എണ്ണം 60. പിന്നെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്കിപ്പോൾ വീടിൻ്റെ പുറം സൈഡിൽ ഒരു കുൾമുറി കക്കൂസ് ഉണ്ടാക്കുക, ഒരു വെറുമ്പരൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തറ കെട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും ഈ വീടുണ്ടല്ലോ, ഈ വീടിൻ്റെ പാതക ലെവലിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ കെട്ടാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ടോപ്പ് ലെവൽ എത്തണം. അത് എത്തിക്കുക എന്നുള്ളതിനാണ് കായ്. അപ്പോൾ ഈ കാണുന്ന സൈറ്റിൽ ഇപ്പോൾ നമ്മളിവിടെ ചുറ്റുമതിലാണ് കെട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചുറ്റുമതിലിന് എന്തുണ്ട്? ഈ സൈറ്റ് ഒരു വീട് ഇവിടെ ഇപ്പോൾ ഓൾറെഡി സെറ്റാണ്. നേരെ മറിച്ച് നമ്മളൊരു പറമ്പ് വാങ്ങിയിട്ട് ഒരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ തറ കെട്ടുന്ന സമയത്ത് നമ്മൾ അവിടുത്തെ ഏരിയ നോക്കും. അവിടുത്തെ റോഡ്, വെള്ളം കെട്ടിക്കുന്ന സ്ഥലമാണോ, കുറച്ച് ചിലപ്പോൾ തറക്ക് ആ ഒരു ലെവലിലാണ് പുതിയൊരു പറമ്പിൽ തറ കെട്ടുമ്പോൾ ശ്രദ്ധിക്കുക. നേരെ മറിച്ച് ഒരു പറമ്പ് വാങ്ങിയിട്ട് ആ പറമ്പിൽ നമ്മൾ വീടല്ല ഫസ്റ്റ് വെക്കണത്, അതേപോലെ മതിലാണ്, ചുറ്റുമതിലാണ് കെട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഏരിയക്ക് അനുസരിച്ചാണ് അവിടുത്തെ ഫൗണ്ടേഷനും തറ കെട്ടി സെറ്റൊക്കെ ചെയ്യട്ടോ. പിന്നെ ഇവിടുത്തെ അവസ്ഥ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു വീടുള്ള ഒരു സൈറ്റിൽ എന്ത് സാധനം പുറത്ത് സെപ്പറേറ്റ് തറ കെട്ടുകയാണെങ്കിൽ ഈ വാട്ടർ ലെവൽ കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത ടെക്നിക്ക് പറഞ്ഞുതരാം. എല്ലാം കറക്റ്റ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഐഡിയ ഇട്ടുള്ളൂ. ഈ പാത കണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ മണ്ണ് താന്നല്ല നിൽക്കണത്. അപ്പോൾ നമുക്ക് വാട്ടർ ലെവൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളെന്താട്ടി, നിങ്ങൾക്ക് ഈ പാതകത്തും വന്ന് ഒരു 50 60 എത്ര വെച്ചാൽ നമ്മളെ ചുമരമേൽ ഒന്ന് വരയ്ക്കുക. ഇവിടെ ഞങ്ങൾ എത്ര വരച്ചതെന്നറിയോ? ഈ കാണുന്ന അളവ് ഒരു
30 സെൻറ്റിൻ്റെ ഒരടിൻ്റെ വരാണ് ഈ കാണുന്നത് കേട്ടോ. അതെന്തിനാണെന്നറിയാം, വാട്ടർ ലെവൽ പിടിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പാതകം അടിയിൽ ചുമരുമലുണ്ടൊരു വര 30ൻ്റെ ഹൈറ്റായിട്ട് 30. ഇനി ഇവിടുന്ന് വാട്ടർ ലെവൽ നമ്മൾ നേരെ എങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. കാരണം പോലെ കല്ലൊക്കെ കൊണ്ടുവരുന്നത് ഉന്തുവണ്ടിയിലാണ്, കള്ളത്തര ഇല്ലാന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സൈറ്റിൽ. എന്തേ അപ്പോൾ നമ്മളെ ചുമരുമൽ വരച്ച വര നേരെ എങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന് അറിയോ? ഇതാ ചെങ്കല്ലുകൊണ്ട് കെട്ടുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത്രയും എളുപ്പമാണ് മക്കളതാ. ഇവിടേക്കാണ് ആ ഒരു വരൻ്റെ വാട്ടർ ലെവൽ വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിമന്ന് പാതക ലെവൽ കിട്ടാൻ വേണ്ടി ഒരടി കുറച്ചു. ആ കുറച്ച നൂലാണിപ്പോൾ ഈ കാണുന്നത്. ഐഡിയ മനസ്സിലായോ? മനസ്സിലാവാത്തൊരു കമൻറ്റിൽ കറക്റ്റ് പറഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു ലെവൽ നേരെ നീളത്തിൽ ഔടുക്ക് കെട്ടിക്കേട്ടോ. അതാ ആ തല വരെ കെട്ടിക്കണേ. പിന്നെ ആരാൻ്റെ പറമ്പും ഇപ്പുറത്തെ പറമ്പും അതിര് പങ്കിടുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും അത് അവരെ വിളിച്ച് വരുത്തിയിട്ട് മാത്രമേ കെട്ടാൻ പാടുള്ളൂ. നിങ്ങളെ ഇപ്പം എന്താ അങ്ങനല്ല വേണ്ടി ചിതരേട്ടാ? മറ്റെന്താ കുഴപ്പമെന്ന് അറിയോ, നമ്മളെ ഈ പെരൻ്റെ കോമ്പൗണ്ടിൽ കക്കൂസ് ഉണ്ടാക്കണ മാതിരിയല്ല ആരാൻ്റെ പറമ്പ് ടച്ച് ചെയ്ത് കണ്ട് ഒരു അതിര് കെട്ടുമ്പം, കാരണം അടിയും പിടിയൊക്കെ ഉണ്ടാവും. അതിനോണ്ട് ഇവിടെ ഇപ്പം നമ്മൾ രാവിലെ ഇതാ ഈ പറമ്പിൻ്റെ ആളെ കൊണ്ടുവന്ന് മൂപ്പരെ മേൽനോട്ടത്തിൽ കറക്റ്റാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ കുറ്റി നേരെ നൂല് കെട്ടിയിരിക്കുന്നത്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ വിഷയത്തിൽ നമ്മളിങ്ങനെ മാറി മാറി പോവാണ്. അപ്പോൾ ഇവിടെ നൂല് കെട്ടി, ഇതാണ് നമ്മളെ പാതക ലെവൽ ആ വീടിൻ്റെ. അപ്പോൾ ഇവിടെ തറ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കീറി വെച്ച തറ എത്ര ആയുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് അറിയോ? നിങ്ങൾ ഇതുമെന്ന് ഒരു ടാപ്പ് എടുത്ത് കണ്ട മണ്ണിൽ കുത്തി പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അളവ് 80 സെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ചെങ്കല്ലിൽ എത്ര എണ്ണം പോവും? 4 എണ്ണം പോവും. സിമെൻറ്റിൻ്റെ കനടക്കം നമുക്ക് അടിയിലൊക്കെ മണ്ണിന് കനൊക്കെ ഓരോ സെൻറ്റി ചെറിയ 84 സെൻറ്റി. അപ്പോൾ നമുക്ക് 80 സെൻറ്റിയാണ് ഈ ടോപ്പിൽ നിന്ന് ഈ ചാല് കയറിയ ഭൂമി ലെവലിലേക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഒരു അടിയത്തതുണ്ടല്ലോ 3 വരിക്കുള്ള ഒരളവ് ഇതുമെന്ന് കുറയ്ക്കുക. 3 നിങ്ങളൊരു ഐഡിയ ആണ് ഒക്കെ, കാരണം അളവ് നമ്മളെടുത്തിട്ടുണ്ടല്ലോ, പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ ഈ സൈറ്റിൽ സംഭവിച്ച കാര്യം പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോൾ ചാല് വല്ല താഴ്ച കീറിയില്ല. അപ്പം തട്ടി ഈ ടോപ്പിൽ നിന്ന് ഒരു 3 കല്ലിൽ നിന്നുള്ള അളവിൽ ഒരു 60 സെൻറ്റി ഒരു 62 സെൻറ്റ് കുറച്ച് കണ്ട് ഇതിൻ്റെ താഴത്തുണ്ടല്ലോ ഇവിടെ ഒരു കുറ്റി, ഇവിടെ ഒരു നൂല് കെട്ടി. ആ നൂല് നേരെ എന്ത് ചെയ്തിക്കണേ, ആ നൂലിന് നേരെ ഔടിയും കെട്ടിക്കാണ്ട് ആ കുണ്ട് ഫസ്റ്റായിട്ട് തൂർത്ത്. അപ്പോൾ അതിന് നമുക്ക് വേറൊരു കാര്യം പഠിക്കാണ്ട്, അതായത് ഒരു തറപ്പണി അത് കിണറിൽ കെട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ എപ്പം കെട്ടുകയാണെങ്കിലും ഫസ്റ്റ് ഭൂമിൻ്റെ ചാൽ അടിയിൽ നിന്ന് കുണ്ടുള്ള ഭാഗത്ത് നിന്ന് കെട്ടിക്കൊണ്ടിരണം. അങ്ങനെയല്ല ഉണ്ടാവുക. നിങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇതാ അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ കുറച്ച് ഹൈറ്റുള്ള, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ഇവിടുന്ന് ആ കാണുന്ന ഏരിയ വരെ ഫുള്ളായിട്ട് ഒരു താഴ്ചേനി. അപ്പോൾ എന്താ ചെയ്തതെന്ന് അറിയോ, ഈ ടോപ്പത്തെ നൂലുണ്ടല്ലോ, ആ നൂലിൻ്റെ ഒരു 3 കല്ലിൻ്റെ ഒരു ഹൈറ്റ് മണ്ണടക്കം ഒരു 63 സെൻറ്റ് കുറച്ചിട്ട് നേരതാ ആ നിലത്തുനിന്ന് ഒരു നൂല് അങ്ങോട്ട് കെട്ടിക്കാണ്ട് അതിൽ ഫുള്ള് കല്ലിട്ട് തൂർത്ത് മണ്ണൊക്കെ ഇട്ട് പീസൊക്കെ അടിച്ച് തൂർത്ത് റെഡിയാക്കി. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ വരിയും ഇവിടെ വെച്ച് കഴിഞ്ഞ്. ഇനി രണ്ടാമത്തെ വരി നേരെ അവിടെ വരെ കൊണ്ടുപോറ്റും. അത് നമ്മൾ കിട്ടണത്തോളം കൊണ്ടുപോകും. അതിൻ്റെ മുകളിൽ സ്റ്റെപ്പാക്കി ഇങ്ങനെ കെട്ടുക ചെയ്യുക. അതന്നെ പറഞ്ഞു തരണേ, ചെങ്കല്ല് എന്ന് പറഞ്ഞ അളവാണ് മക്കളെ, ഒരു പേടിയില്ല. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, ഇനി അടുത്ത ഒരു 2 വരി കല്ല്, അതായത് സിമെൻറ്റിൻ്റെ കന അടക്കമാണ് ഇപ്പോൾ ഈ കാണുന്ന ലൂസ്. അതായത് എത്രയായി, 40-42 സെൻറ്റ് ബാക്കിയുണ്ട്. നിങ്ങൾ വെറുതെ 4 കല്ല് അട്ടി വെച്ച് നോക്കിയാൽ തന്നെ ഐഡിയ കിട്ടും. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇവിടെ കെട്ടണ തറ ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യുക അറിയോ, ഇപ്പോൾ ഈ പറമ്പ് വേറെ ആളെ പറമ്പല്ല, ഇപ്പോൾ നിൽക്കണ പറമ്പ്. അപ്പോൾ ഈ വീടിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു തറ കെട്ടണത്. അതിൽ നമ്മൾ ഈ ചാല് കീറി കഴിഞ്ഞാൽ ചാലിൻ്റെ അടിക്കൊന്നും ഇപ്പുറം സൈഡിലേക്ക് വരുന്ന കോലത്തിലൊന്നും കല്ലും ഇതൊന്നും ഇട്ട് നിറയ്ക്കാൻ പാടില്ല. അഥവാ ഇവിടെയൊക്കെ ഒരു കുഴി കുത്തുന്ന സമയത്ത് എന്താവും, നമ്മൾ കുഴിത്തുമ്പോൾ നമുക്ക് ഇതിൻ്റെ നമ്മളെ ഈ അപ്പുറത്തെ പറമ്പിലേക്ക് ഒന്നും വരാൻ പാടില്ല. ആ കോലത്തിൽ നമ്മൾ നൂല് കെട്ടിക്കാണ്ട് തന്നെ വെക്കുക. കണ്ടില്ലേ, നൂല് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ മുറിക്കല്ലാണ് അടിയിലിടുന്നത്. ഭൂമിൻ്റെ അടിയിൽ കയറുന്ന ഏരിയയിലൊക്കെ മുറിക്കല്ല. കണ്ടോ, ഇത് ചെറുതാണ്. അതേപോലെ തന്നെ അതിനെക്കാട്ടും ചെറുതാണ് ഈ കാണുന്നത്, പിന്നെയും ചെറുതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ വേറെ പീസൊക്കെ വെച്ച് അടിക്കുന്നുണ്ട്. പക്ഷേ അവിടെ കുഴപ്പമില്ല. കാരണം എന്താണ്, അവിടെ മണ്ണ് വരും. ഈ ഒരു സൈഡ് മാത്രം ആൾക്കാർക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ അവിടെ മണ്ണ്, ആ വീടിൻ്റെ പാതക ലെവൽ കറക്റ്റ് മണ്ണ് വരാനുള്ള ഏരിയ അല്ലേ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്ക് സിമ്പിളാക്കിയിട്ട് ആർക്കും കെട്ടാൻ പറ്റും. കല്ലിൻ്റെ നല്ല ഭാഗം നമ്മൾ പുറത്തേക്ക് വെക്കുക. ഈ കാണുന്ന ഏരിയക്ക് നല്ല ഭാഗം വെച്ചിട്ട് ബാക്കി ചണ്ടിയും ചപ്പറൊക്കെ ഉള്ളിൽ കയറ്റിക്കാണ്ട് അവിടെ മണ്ണ് വരാനുള്ളതാണ്. ഇനി നേരെ മറിച്ച് നിങ്ങൾ നേരെ മറിച്ചിട്ട് നിങ്ങൾ ആൾ കാണുന്ന ഒരു ലെവലിൽ തറ പൊന്തിച്ച് കെട്ടാനാണ് മുറിക്കല്ലുകൊണ്ട് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഒരു 50 സെൻറ്റ് ഇതാ ഒരു 50 സെൻറ്റ് ഇവിടുന്ന് ഈ തലക്കുന്ന അതുവരെ ഒരു 50 സെൻറ്റ് വെക്കുക. ആ 50 സെൻറ്റ് അതേപോലത്തെ അവിടെയും വെക്കുക. 2 ഭാഗത്തും നൂലിട്ട്, അതായത് ഒരു വരി വെക്കുമ്പോൾ
നല്ല ഭാഗം ഇവിടെയും ഫുള്ള് നല്ല ഭാഗം, അപ്പുറം സൈഡും നല്ല ഭാഗം വെക്കുക. അതായത് ഈ മൂലയിൽ 50 വേണം, ആ മൂലയിൽ 50 വേണം, ആ ലെവലിൽ അങ്ങനെ കൊണ്ടുപോകുക. ഇടയിൽ ഇതേപോലത്തെ പീസിട്ട് ഇറക്കുക. അങ്ങനെയാണ് മുറിക്കല്ലുകൊണ്ട് എന്ത് ചെയ്യുക, ഉയർന്നു വരുന്ന തറ കിട്ടുക. ഇപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനത്തെ ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ നല്ല ഭാഗം ഒരു സ്ഥലത്ത് മാത്രം കിട്ടിയാൽ മതി. കാരണം ബാക്ക് ഭാഗം മൊത്തം മണ്ണ് ഇറക്കിയുള്ളതാണ്. പിന്നെ അടുത്ത പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ കരിങ്കല്ല്. ചാപ്റ്റർ 2 കരിങ്കല്ല്. കരിങ്കല്ല് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് എടുത്തു കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പണിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കാണിച്ചു തരാം. ഇതിപ്പോൾ നിൽക്കണൊക്കെയാണ് നമ്മൾ ഏകദേശം ഒരു 2 അടി താഴ്ചപ്പി കാണുന്നത്. അപ്പോൾ നമ്മളൊരു വീട് ചെറിയൊരു സാധനമൊക്കെ കെട്ടുകയാണെങ്കിൽ നിങ്ങൾ കരിങ്കല്ലാണ് വാങ്ങണമെന്ന് എന്ത് ചെയ്താൽ മതി, പുഴവക്കോ ചാല് വെള്ളം നിൽക്കുന്ന ഏരിയയിലൊക്കെ കരിങ്കല്ലാണ് ഉപയോഗിക്കുക എല്ലാവരും. അപ്പോൾ കരിങ്കല്ല് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഇതേ ലെവലിന് ഈ സൈഡ് കറക്റ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഈ സൈഡ് കറക്റ്റ് ആക്കാണ്ടെന്ന് അങ്ങനെ ചെയ്യുക. 2 നൂലിട്ടുക അല്ലെങ്കിൽ ഇട്ട് നിറയ്ക്കുക. നമ്മളെ പറമ്പിനുള്ളിൽ തന്നെ ആണെങ്കിൽ ഫുള്ള് ഇട്ട് നിറച്ചതാണ്. ഏകദേശം ഈ ഭൂമി ലെവലുണ്ടല്ലോ, നമ്മളെ വാട്ടർ ലെവൽ കാണണം. എന്നിട്ട് ഏകദേശം നമുക്കൊരു 2 കല്ലിൻ്റെ ഹൈറ്റ് കുറച്ചിട്ട് അതുവരെ നമ്മൾ ടോപ്പിൽ നൂലിട്ടിക്കാണ്ട് കല്ല് മുട്ടൊക്കെ ഇട്ട് നിറച്ച് റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ 2 കല്ല് ചെങ്കല്ല് വെച്ച് പാക്കിട്ടാൽ മതി. എന്തൊക്കെ പെട്ടെന്ന് മക്കളെ പണിയെടുക്കാൻ പറ്റും. അവനാൻ എല്ലാ പണിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ പണിയിൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ കോസ്റ്റ് കുറയണില്ല പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പറ്റില്ലല്ലോ. മൂപ്പര് പാലക്കാട് ഒറ്റപ്പാലത്തുള്ള കരിങ്കല്ലിൻ്റെ എല്ലാ ഡിസൈനും സ്വന്തമായിട്ട് ചെയ്യുന്ന ആളാണ് മൂപ്പര്. പക്ഷെ മൂപ്പർക്ക് ഇന്ന് അതിനോട് താല്പര്യമില്ല. നിങ്ങളെന്താ ഈ പണിയൊക്കെ നിർത്തി? കറണ്ടില്ല കേട്ടോ. കറണ്ട് ഇപ്പോൾ വരും. നദിക്ക് ഇറങ്ങിക്കോളി, നിങ്ങളെ പഴയ പണിയല്ലേ. പിന്നെ മക്കളെ പറയാനുള്ള ചാടിക്കുള്ള സമയമായിട്ടില്ല. പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ കുണ്ടങ്കല്ലുണ്ട്. മന്ദംകല്ല് പറഞ്ഞാൽ നമ്മൾ കിണറിൻ്റെ പാറ പൊട്ടിക്കുക, അതേപോലെ തന്നെ കരിമ്പാറ പൊട്ടിക്കുക, അങ്ങനത്തെ ഒരുപാട് ഷേപ്പില്ലാത്ത ഏത് മന്ദംകല്ലും ഉറപ്പുള്ളുണ്ടെങ്കിൽ ഒരു കുളിമുറി കക്കൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചാലിങ്ങനായിട്ട് കീറുക. ചാല് കീറിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഭൂമി ലെവൽ ആവണേൻ്റെ അതുവരെ എന്ത് ചെയ്യാൻ ഉള്ളിലൊക്കെ ഇട്ട് നിറയ്ക്കുക. എന്നിട്ട് മണ്ണുകൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നല്ല ചെങ്കല്ലോ ഈ മുറിക്കല്ലൊക്കെ വെച്ചുകൊണ്ട് നേരെ മുകളിൽ കെട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ എല്ലാ തറപ്പണി നടക്കുന്നത്. നമ്മൾ ആരും കാണുന്നില്ല എന്നുള്ളൂ. എന്താ തീരാട്ടാ? ഇപ്പോൾ കണ്ടോ, ചായ കുടിക്കാൻ സമയമായിട്ടില്ല, 1 മണിക്കൂറായിട്ടുള്ളൂ. 2 വരി കല്ല് വെച്ച് കഴിഞ്ഞ്. 2 വരി കല്ല് ഒരാൾ ഇതങ്ങനെ നൂല് കെട്ടി സ്പീഡിൽ വെക്കണേ. അതേപോലെ തന്നെ അടുത്ത ആൾ എന്ത് ചെയ്യുക, അതിൻ്റെ വേഗിലൊക്കെ പീസിട്ട് നിറയ്ക്കുക. ഒരു ഡൗട്ടും പാടുണ്ടാവും. ഈ നൂലുണ്ടല്ലോ, ഈ നൂലുമെന്ന് ഇങ്ങനെ തൂക്കിയാൽ മതി. കല്ലുമക്ക് ഇവിടെ ഒന്ന് വെക്കുക. അതേപോലെ ആ നൂലിൻ്റെ അവിടെ തൂക്കിയിട്ട് ഒരു നൂല് കെട്ടിയാണ്ട് കല്ലിങ്ങനെ വെച്ച് പോകാം. മക്കളെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യം മനസ്സിലാണ്ടാന്ന് വിചാരിക്കണേ. സംഭവം പഠിക്കാൻ മാത്രമുള്ള ഒരു കാര്യം ഇതിലില്ല. കല്ലൊക്കെയാണ് മച്ചാന. ഒരൊറ്റ മിനിറ്റ്, ഇതിപ്പോൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാ? കള്ളത്തരം പറ്റൂല കേട്ടോ. കള്ളത്തരം ഞാൻ സമ്മതിക്കില്ല. നമ്മളെ സൈറ്റിൽ കള്ളത്തരം പറ്റൂല എന്ന് പറയണേ. ആ ഏട്ടാ കല്ലിട്ട് കഴിഞ്ഞു മലയാളി. ഇനി ചെറിയ ചെറിയ പീസുകൾ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് ഇടടാ. ഇതാ ഇടുന്നൊക്കെയാണ്. ഇതൊക്കെ ഇട്ടുകാണ്ട് പൊട്ടിച്ച് നിറക്കിട്ടോ. ക്യാമറ പൊട്ടിക്കണമെന്ന് ഇട്ടണേ. എടുക്ക്. നല്ല കയ്യാമറ വേണം പൊട്ടിക്കണത്. അതിൻ്റെ ഇട ഉണ്ടോ? ഇതിപ്പം പുറം സൈഡ് നൂലുമറിയാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലിട്ട് നോക്കിയാണ്. അങ്ങനെ തന്നെ നല്ല പീസ് വെച്ച് ഞാൻ അടിച്ചമർത്തിട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് അതിനുള്ള പണിയല്ലേ ഉള്ളൂ. തിരക്കൂട്ടണ്ട. ഉഷാറായിക്കോട്ടെ. അത് കല്ല് മൊത്തം വെച്ചു പീസിട്ട് നിറച്ചതിന് ശേഷം ഇതാ മണ്ണ് ഇങ്ങനെ കൊത്തിയിടുക. കാരണം അല്ല വെള്ളം പറയണോ? ഈ ലൈന് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം വരുമല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്നറിയോ? ഇനിയിപ്പോൾ ഇതാ നമുക്കിപ്പോൾ ഏകദേശം ഒരു 20 മീറ്ററോളം കെട്ടാണ്ടേനി. അവിടെ നിന്നിട്ട് ഫുള്ളായിട്ട് ഇതൊക്കെ 20 മീറ്റർ കെട്ടാണ്ടേനി. ആ 20 മീറ്ററിൽ ഇപ്പോൾ ഈ താഴ്ചയുള്ള ഭാഗത്ത് നിന്ന് കെട്ടി ഇവിടെ ഏകദേശം വർക്കായി. ഇനി ഈ ഒരു ലെവലിൽ അങ്ങനെ എന്ത് ചെയ്യും? ഈ നൂലുള്ളിടത്തോളം കാലം ഐഡിയ ഉള്ളവർക്ക് ഒരു പേടിയില്ല. അയിമെന്ന് അളവെടുത്തുകൊണ്ട് അവിടെ കല്ല് വെക്കുക, നൂല് നമുക്ക് കൂട്ടി കെട്ടുക, അങ്ങനെ തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് പറയാനുള്ള കണ്ടന്റ് എന്താ വെച്ചാൽ ചെങ്കല്ലുകൾക്ക് അളവുണ്ട്, ചെങ്കല്ലിന് അളവുണ്ട്, കരിങ്കല്ലിന് അളവുണ്ടാവില്ല. കരിങ്കല്ല് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഐഡിയക്ക് കളിക്കേണ്ടി വരും. ചെങ്കല്ലിൽ കെട്ടുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം എന്താ പറയുക, നിങ്ങൾ മുറ്റത്ത് ഒരു ചെറിയ തിണ്ട് കെട്ടാനൊക്കെ ആണെങ്കിൽ ചാല് കയറിയ ഒരു നൂലും ഒരു വാട്ടർ ലെവൽ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മണ്ണിനടിയിൽ ഒരു കല്ല് ഒട്ടിക്കാണ്ടൊക്കെ ഇതേപോലത്തെ മൗട്ടി പരിപാടി നടത്താൻ പറ്റും. അപ്പോൾ മക്കളെ ഇനി സിമെൻറ്റ് ഇടുന്ന ലാസ്റ്റ് തട്ടലൊക്കെ ഞങ്ങൾ ഇവിടെ കാണിച്ചു കേട്ടോ. ഇങ്ങനെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് കുണ്ടാണ്. നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇവിടെ നമ്മളതേ ഈ ലെവലുണ്ടല്ലേ, നമ്മളെ മുകളിൽ നൂലുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാ പേടിക്കണേന്ന്. ഇപ്പം ഇതിനെക്കാട്ടിയും വലിയ താഴ്ച അപ്പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാൻ പാടില്ല. കാരണം എന്താ, നമ്മളെ ടോപ്പിൽ നൂലുണ്ടല്ലോ, വാട്ടർ ലെവലുണ്ടല്ലോ, നമ്മൾ ടാപ്പ് എടുത്ത് നമ്മൾ തന്നെ അളക്കും. അളന്ന് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി കല്ലവിടെ വെക്കും. ഒരു കല്ല് എവിടെയും വെക്കും. വെച്ച് കാണാൻ നൂലം കിട്ടും. ആ വയനാട് തീർത്താൽ അതിൻ്റെ ബാക്കിക്ക് 60 സെൻറ്റോ 80 സെൻറ്റോ 100 സെൻറ്റോ ഒക്കെ ആയിട്ട് നമുക്ക് എങ്ങനെ വെച്ച് പോകാം. ഇത്രേ ഉള്ളൂ തറപ്പണി. ഇതിൻ്റെ സത്യങ്ങളൊന്നും ആരും പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ കാണിച്ചു തരാണ്. അപ്പം ഇതാ ചായ കുടിക്കാനായണോ?
ചായ കുടിക്കാനാണോ? ചായ കുടിക്കാനാണേ കുടിച്ചോളി, മടിക്കണ്ട. ഇവിടെ മുതൽച്ച് നമ്മളെ തറ ഉണ്ടല്ലോ, ഏകദേശം ആ കാണുന്ന മൂല വരെ 20ഓളം മീറ്റർ നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ പാതക ലെവൽ കറക്റ്റാക്കിയിട്ട് ചാല് കീറിയോടുത്ത് മുറിക്കല്ലും തട്ടുകല്ലും ഉപയോഗിച്ച് കെട്ടിയൊരു തറയാണ് ഈ കാണുന്നത്. പറയാനുള്ളൊരു മെയിൻ കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു തറ കെട്ടാൻ വേണ്ടിയിട്ട് കല്ല് മൊത്തം വീടിൻ്റെ മുമ്പിൽ ഇതാ ഗേറ്റിൻ്റെ അവിടെയാണ് ഇറക്കിക്കണത്. അവിടുക്കന്നുണ്ട് ഈ കാണുന്ന ഏരിയയിൽ നിന്ന് ഏകദേശം ഒരു 20 മീറ്റർ ഉണ്ട് കേട്ടോ. അവിടുന്ന് കല്ല് മുറിക്കല്ലൊക്കെ ഉന്തുവണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന നീളത്തിലുള്ള ഒരു തറയും അതേപോലെ തന്നെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിൽക്കണേ സെറ്റ് പണി കേട്ടോ, ഒരു വ്യത്യാസമില്ല ഇങ്ങോട്ടേക്ക്, കറക്റ്റ് പണിയാണ്. ഒരു വളവോ തിരിവോ ഒന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ 4 വരി ഹോളോ ബ്രിക്ക് കൊണ്ട് ഒരു മതിൽ കെട്ടും. ഇതാ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു കിണറിനോട് ചേർത്തുകാണ്ട് എൽ ഷേപ്പിൽ പാതകത്തിന് ചാല് കീറി ഫൗണ്ടേഷൻ ഇട്ടുകാണ്ട് ക്ലൈൻറ്റ് പറഞ്ഞ കോലത്തിൽ തന്നെ തറ ഇവിടെയും കെട്ടിക്കൊടുത്തിന്. ഫുള്ള് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മുറ്റത്ത് ഇറക്കിയിട്ടുണ്ടതിനെ ഒരു ലോഡ് തട്ടുകല്ലും അതേപോലെ തന്നെ ഒരു ലോഡ് മുറിക്കല്ലും മാത്രമേ ഇവിടെ ചിലവായിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരാനുള്ളത്. എങ്ങോട്ടേക്ക് എത്രത്തോളം ഏരിയ കെട്ടിക്കണ് കണ്ടോ. ഇതിൻ്റെ ബാക്കിലൊക്കെ കല്ലിട്ടിക്കണുണ്ടോ, ലാസ്റ്റത്തെ വരിയാണ് കാണുന്നത്, അതിൻ്റെ ബാക്കിലൊക്കെ കല്ലാണ്. തറ ഏകദേശം നല്ല വീതി, പാതകം നല്ല വലുപ്പത്തിൽ കൊണ്ടുവന്നിട്ട് ടോപ്പത്തെ ഒരൊറ്റ വരി ഉണ്ടല്ലോ ഫൈനലി, ആ ഒരൊറ്റ വരി മാത്രം ഒരൊറ്റക്കല്ല് പാക്കിട്ട് വെച്ചിരിക്കുകയാണ്. സംഭവം സെറ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആകപ്പാടെ ഒരു ലോഡ് മുറിക്കല്ലും ഒരു ലോഡ് തട്ടുകല്ലും മാത്രമേ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഇവിടെ പുതിയ കെട്ടിയ വർക്ക് ചെയ്തിട്ടോ. ഇത് മൊത്തം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചിലവായി എന്ന് കേൾക്കണ്ടേ. ഈ കാണുന്ന തറപ്പണിക്ക് ചാല് ഫുള്ള് കീറിയത് നീളത്തിൽ ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് ഒരൊറ്റ കൂലിമ തീർന്നുണ്ട്. ഇനി വർക്ക് ഏരിയൻ്റെ ചാല് നമ്മൾ തന്നെ കീറിയതാണ്. ഫസ്റ്റത്തെ ദിവസം 4 ആൾക്കാർ, ഇന്ന് 3 ആൾക്കാർ, മൊത്തം 7 ആൾക്കാർ. അപ്പം മലയാളികളാണ് നമ്മളെ മൊത്തം പണിക്കാർ, ഹിന്ദിക്കാരല്ല. അപ്പം 7 ആൾക്കാർക്ക് 1000 രൂപ കൂലിയും 2 ബൈക്കിൻ്റെ ചാർജ് 100 റുപ്യച്ചും കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് നമ്മളെ ചിലവിൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചോറിനും 50 റുപ്യാണ് ഒരാൾക്ക്, മുട്ടക്കറിയും 2 പൊറാട്ട ആകുമ്പോൾ അതും 50 റുപ്യ ആവുന്നുണ്ട്. ആ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം 700 റുപ്യ വന്നതിന്. മൊത്തത്തിൽ ഈ ചാല് കീറി ഇത്രത്തോളം നമ്മൾ കണ്ടോടത്തോളം ഏരിയ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ലേബർ ചാർജ് മാത്രം 8800 റുപ്യ വന്നിക്കണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മുറിക്കല്ലിൻ്റെ പൈസയും ഒരു ലോഡ് തട്ടുകല്ലും കിട്ടും. അപ്പോൾ ഒരുവിധം ഒരു എക്സ്പെൻസ് കിട്ടിയില്ലേ, പണി ഫാസ്റ്റാണ്.